ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 75ാമത് റിപ്പബ്ലിക് ഡേ രാജ്യമെങ്ങും ആഘോഷിക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ സുവർണ്ണലിപികളാൽ ആലേഖനം ചെയ്തൊരു വാചകം നാം ഏവരും ഓർക്കേണ്ടതുണ്ട്: സമത്വം. ലിഖിത ഭരണഘടന എഴുതി ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഇന്നും നിഷേധിക്കപ്പെടുകയും അവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യപ്പെടുകയുമാണെന്നുള്ള വ്യക്തമായ വിവരങ്ങളാണ് ഇന്ത്യ റിപ്പോർട്ടിലൂടെ പുറത്താകുന്നത്. സ്വയം തൊഴിൽ പരിശീലനത്തിന് സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കായി അനുവദിക്കപ്പെട്ട കോടിക്കണക്കിന് രൂപ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന അപ്സ്റ്റാർട്ട് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് തട്ടിയെടുത്തതായി പരാതി ഉയർന്നു വന്നിരിക്കുകയാണ്. വിശദവിവരങ്ങൾക്കായി തട്ടിപ്പിനിരയായ വ്യക്തികളുടെ റിപ്പോർട്ടിലേക്ക്. ജില്ലയിലെ മുതലമടയിലുള്ള അംബേദ്കർ കോളനിയിലാണ് ഇവിടെ ഈ പദ്ധതി പ്രകാരമുള്ള തൊഴിൽ പരിശീലനം നടന്നതും തട്ടിപ്പിനിരയായ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് ഉള്ളത്. 50ൽ പരം വരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒരുപോലെ തട്ടിപ്പിനിരയാക്കിയ കോടികൾ തട്ടിയെടുത്ത ഈ സ്ഥാപനത്തിന്റെയും ഇതിന്റെ ഉടമയെയും കുറിച്ചുള്ള വിശദ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ സാലറി പ്രശ്നം, അതുപോലെ ഇവിടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചും ഞങ്ങൾക്കിതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് മാഡത്തിനെ വിളിച്ച് ചോദിക്കുമ്പോൾ മാഡം പൈസ കിട്ടിയിട്ടില്ല, ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടാൻ ഇനിയും ബാക്കിയുണ്ട്, അതിനുശേഷം നിങ്ങൾക്ക് പൈസ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഡം ഞങ്ങളോട് പറഞ്ഞു. അതുപോലെ ഭീഷണിയുടെ സ്വരത്തിലൊക്കെ ആയിരുന്നു മാഡം എന്നോട് പറഞ്ഞത്. അതിന്റെ പിന്നിൽ വേറെ ആൾക്കാരാണ്, അപ്പൊ അവര് ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെയാണ് മാഡം പറഞ്ഞത്. മാഡത്തിന്റെ മടിയിൽ കനവില്ല എന്നാണ് മാഡം പറയുന്നത്. അപ്പൊ ആ കനവില്ലാത്ത മാഡം ഞങ്ങളുടെ പൈസ പറ്റിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ തെളിവ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ഗവൺമെന്റിന് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അതായത് കളക്ടർ ഓഫീസിലേക്കും മിനിസ്റ്റർക്കും ഡയറക്ടർ ഓഫീസിലേക്കും ഓണറബിൾ മിനിസ്റ്റർക്കും ഞങ്ങൾ കംപ്ലൈന്റ് സ്റ്റഡി മെറ്റീരിയൽ പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് ഈ റെക്കോർഡും ഈ നോട്ട്ബുക്കും മാത്രമാണ് സ്റ്റഡി മെറ്റീരിയൽ പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ സർട്ടിഫിക്കറ്റും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് തരാൻ പറഞ്ഞിട്ടാണ് ഇവരെ വിളിച്ചിരിക്കുന്നത്. ഓരോരുത്തരെയും വീട്ടിൽ പോയിട്ടും അവരുടെ പ്രൊമോട്ടർ വഴിയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഒത്തിരി കുട്ടികൾ പഠിക്കുന്നവരും അതുപോലെ തന്നെ സാധാരണ കൂലിപ്പണിക്ക് പോകുന്നവരുമാണ് ഇവിടെ. അവർക്ക് ഒരു ദിവസം പണിക്ക് പോയാൽ 300 രൂപ കിട്ടും. പക്ഷെ അവർ ഈ തൊഴിൽ കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ ഈ നല്ല തൊഴിലാണ് നമ്മൾ പഠിച്ചാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവർക്ക് വരാൻ ബസ് ഫെയറൊന്നും കയ്യിലില്ലാതെ ഒരുപാട് കുട്ടികൾ വരാതെ ഒക്കെ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ടീച്ചറായ എന്റെ കാര്യം. കാരണം ഞാൻ ഒരുപാട് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. എനിക്ക് തരുന്നത് വെറും 300 രൂപയാണ്. ഈ 2000 രൂപ സാലറി വാങ്ങി എന്റെ ബാക്കി 1700 രൂപ എവിടെ പോയി എനിക്ക് അറിയണം. മാഡം അത് എന്നെ വെച്ച് നല്ലപോലെ മുതലെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇത് കൂടെ ഗവൺമെന്റ് ഞങ്ങൾക്ക് അന്വേഷിച്ചിട്ട് ഞങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഞങ്ങൾക്ക് അറിയിച്ചു തരണം. கடனாளியாயிட்டு வீட்டுல இருக்காங்க, எங்களுக்கு ஸ்டைஃபண்ட் தான் ரொம்ப முக்கியம், அது கொடுக்கணும். என்னோட பேரு ஜெயலட்சுமி. நான் அப்சரா கிளாஸ்ல படிச்ச ஒரு ஸ்டூடெண்ட். நான் ஃபர்ஸ்ட் ஒரு கம்பெனிக்கு போயிட்டு இருந்தேன். 375 ரூபாய் கூலி கொடுக்குறாங்க அவங்க. இங்க ப்ரொமோட்டர் வரைய இங்க கூப்பிட்டு இருந்தாங்க. டெய்லரிங் கிளாஸ் இருக்கு, உங்களுக்கு கம்ப்யூட்டர், ஆரிய ஒர்க்கு, அந்த மாதிரி பல இது டிசைனிங், ஃபேஷன் டிசைனிங் எல்லாம் படிச்சு கொடுக்குறாங்கன்னு சொல்லி கிளாஸ் இருக்குன்னு சொல்லிட்டு தான் நாங்க வந்தோம். டெய்லி 220 ரூபாய் சேலரி கொடுத்தாங்க. இப்போ அது 1.5 மாசத்துக்கு போனாலும் 1.5 மாசத்து சம்பளமும் கொடுக்கல. 1 கோடி ரூபாய் ப்ராஜெக்ட் வேணும். அப்ப பைசா எல்லாம் என்ன பண்ணாங்க? எங்களுக்கு என்ன சேலரி 2-3 மாசத்து சேலரி கொடுத்தது டீச்சர்ஸோட சம்பளம் சொல்லி சொல்றாங்க. அப்ப இத்தனை பைசா வச்சுட்டு டீச்சர்ஸ் எங்க டீச்சரோட சம்பளத்திலேயே எங்களுக்கு சேலரி கொடுக்கணும். அப்ப மேலதான் எங்களுக்கு சேலரி கொடுக்குறாங்களா? இது கேட்டா ஒன்னா அப்சரா குரூப்ல வந்துட்டு நாங்க கிளாஸ்க்கு வேண்டிய ஒரு குரூப் செஞ்சிருக்கிறோம். அப்ப இந்த விஷயங்கள் தெரிஞ்சு நாங்க டீச்சரை கிட்ட ஒன்னொன்னு ஒரு கேள்வி கேட்கும் போது மேடம் அவங்க எங்களுக்கு நாங்க கேட்கறதுக்கு உண்டான பதில் சொல்லிட்டு அவங்க குரூப்ல இருந்து லெஃப்ட் அடிச்சு போயிடுறாங்க. ஏன் திரும்பி நாங்க ஏதாவது திரும்ப கேட்கணும்? ഞാൻ അപ്സര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചൊരു കുട്ടിയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് തന്ന സാധനങ്ങൾ. 1500 രൂപയുടെ സ്റ്റഡി മെറ്റീരിയലുകളും ബുക്കുകളൊക്കെയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് തന്ന. ആദിവാസി വിഭാഗത്തിന്റെയും പട്ടികജാതി പട്ടികവർഗത്തിന്റെ വികസനത്തിനായുള്ള ഫണ്ടുകൾ അർഹതയുള്ളവർക്ക് ലഭിക്കാതെയും തട്ടിയെടുക്കപ്പെടുകയും ചെയ്യുന്നത് വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ഈ വിഷയത്തിൽ അധികാരികൾ സദവ്യ നടപടി സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് നീതി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
ഞങ്ങളെയെല്ലാം വൻ തട്ടിപ്പിനിരയാക്കിയിട്ടും സ്ഥാപനമുടമയെ ഇപ്പോൾ മാഡം എന്ന് മാത്രം അഭിസംബോധന ചെയ്യുന്ന നിഷ്കളങ്കരായ ഒരു കൂട്ടം അധ്യാപകർക്കും വിദ്യാർത്ഥിനികൾക്കും നീതി ലഭിക്കും വരെ SOC എന്ന ഗ്ലോബൽ മലയാളി സംഘടനയും SOC യുവർ ന്യൂസും ഇവരോടൊപ്പം തന്നെയുണ്ടാകും. നിങ്ങളുടെ വാർത്തകൾ ഞങ്ങളെ അറിയിക്കുവാൻ 8136971344 എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സ്ആപ്പ് സന്ദേശങ്ങൾ അയക്കുവാൻ 00447772939777 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് SOC യുവർ ന്യൂസ്. നേരിന്റെ ശബ്ദം നിങ്ങളിലൂടെ.